ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞങ്ങളുടെ ഡേ ഇൻ മൈ ലൈഫിൻ്റെ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണിത്. ആദ്യത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാനിവിടെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്തിടാനും മറക്കല്ലേ. ഞങ്ങൾ ജുബൈലിൽ നിന്ന് നേരെ വന്നിട്ടുണ്ടായിരുന്നത് റഹിമയിലാണ്. റഹിമയിൽ നിന്ന് ഇപ്പോൾ ഞങ്ങൾ ഇക്ക വർക്ക് ചെയ്യുന്ന കമ്പനിയുടെ ഓഫീസൊക്കെ ഇവിടെയാണ്. ഇക്ക ഇപ്പോൾ പോയത് ക്യാമ്പിലാണ്. പിന്നെ ഈ കാണുന്നതാണ് ഇക്കയുടെ കമ്പനിയുടെ ഹോട്ടലും അതുപോലെ അവരുടെ ഹെഡ് ഓഫീസുമാണ് തൊട്ടടുത്തായിട്ട് കാണുന്നത്. അതുപോലെ ഇപ്പുറത്തെ സൈഡിലായിട്ട് കാണുന്നത് അവരുടെ തന്നെ വർക്ക്ഷോപ്പൊക്കെയാണ്. ഞങ്ങൾ ഇവിടുന്ന് നേരെ പോകുന്നത് റഹിമ ബീച്ചിലേക്കാണ്. ഇവിടുത്തെ ബീച്ചിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ തിരയുണ്ട്. സൗദിയിൽ തിരയുള്ള ബീച്ച് ഇല്ല, ഇവിടെ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ അങ്ങനെ റഹിമ ബീച്ചിലെത്തിയിട്ടുണ്ട്. അടിപൊളി പൂവൊക്കെയാണ് ഇവിടെ കാണാനായിട്ട്. കെട്ടിയും കോട്ടൊക്കെ എടുത്തോണ്ട് വന്ന് തന്നിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇപ്പോഴ് കോട്ടൊക്കെ ഇടാന്ന് വെച്ചു.
കാണുന്നത് മീൻ പിടിക്കാനായിട്ട് ചൂണ്ടയിട്ടേക്കുകയാണ്. ഇതുപോലെ എല്ലായിടത്തും അവർ ചൂണ്ടയിട്ടേക്കുന്നുണ്ട്. ഇതാ നമുക്ക് കാണാം. ചൂണ്ടയിട്ടിട്ട് ഇതാണ്ട് ആൾക്കാരൊക്കെ ഇരിക്കുന്നത് കണ്ടോ, കസേരയൊക്കെ അവിടെ ഇട്ട് ഇരിക്കുകയാണ്. നമ്മളിപ്പോൾ അവിടെ നിന്ന് നടന്ന് കുറച്ച് ദൂരം വന്നിട്ടുണ്ട്. ഇപ്പം ഇവിടെ മണലൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ നാട്ടിലതുപോലെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല തണുപ്പുണ്ട്. എന്തായാലും ഞാനും മോളും ഒന്ന് ഇറങ്ങിയിട്ട് വരാമെന്ന് വെച്ച് ഇറങ്ങുകയാണ്. ഇക്ക അവിടെ നിന്ന് പറയുന്നുണ്ട് തണുത്ത് കോച്ചി ഇപ്പോൾ രണ്ടുപേരും വരുമെന്നൊക്കെ കളിയാക്കുകയാണ് ഞങ്ങളെ. അടുത്ത ആള് പോയിട്ടുണ്ട്. അത് അങ്ങോട്ട് വേണ്ട, അങ്ങോട്ടേക്ക്.
ഇവിടെ നല്ല തണുപ്പാണ്. ഇവിടെ ഇക്കാക്ക് തണുക്കുന്നു, പൊയ്ക്കോളാൻ വയ്യ. ശരി, അവർ രണ്ടുപേരും വരുന്ന പ്രശ്നമില്ല. തണുപ്പത്ത് ഐസ്ക്രീം കുടിക്കുന്ന രണ്ട് വ്യക്തികൾ അവരായിരിക്കും. ഞങ്ങൾ കോഫി അടിച്ചു കുടിക്കും. ഇതാ വരുന്നു രണ്ടുപേരും. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കൂടെ നിന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴത്തേക്ക് സന്ധ്യ മയങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് കണ്ടവർക്കറിയാം, ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് മഴയുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ അവിടെ ചെന്നതിന് ശേഷം മഴ പെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെയൊക്കെ കുറച്ച് നേരം നിൽക്കാൻ പറ്റി. തിരിച്ചു വന്നപ്പോഴും മഴയായിരുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പുതിയ കൂട്ടുകാരൊക്കെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. താങ്ക്സ് ഫോർ വാച്ചിങ്.